കണ്ണൂർ രാഷ്ട്രീയത്തിൽ അടിമുടി മാറ്റങ്ങൾ വരുത്തുന്ന രീതിയിൽ എ പി അബ്ദുള്ളക്കുട്ടിയുടെ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും. ആ തീരുമാനം സ്വതന്ത്രനായി നിലനിൽക്കുക ആദ്യഘട്ടത്തിൽ, അങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ള രീതിയിലാണ് എ പി അബ്ദുള്ളക്കുട്ടിയുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ഇപ്പോൾ നൽകുന്ന സൂചന. കോൺഗ്രസിലേക്ക് ഇനി എ പി അബ്ദുള്ളക്കുട്ടി ഇല്ല. കെ പി സി സി വിശദീകരണം ചോദിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ നിലപാടാണ്, നരേന്ദ്രമോദി സർക്കാരുമായി ബന്ധപ്പെട്ട നിലപാടാണ്. അതിൽ എ പി അബ്ദുള്ളക്കുട്ടി പറയുന്നത് ബി ജെ പിയുമായി ബന്ധപ്പെട്ടോ മറ്റു ഘടകങ്ങളിലോ ഒന്നുമല്ല, പോയ 5 വർഷം രാജ്യത്തെ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ആ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുക, ആ നേതാവിനെ വിലയിരുത്തുക. ആ രീതിയിൽ താനും ഒരു ടാക്സ് പേയറാണ്, നികുതി നൽകി തൻ്റെയും നികുതിയിൽ താനും അതിൻ്റെ ഭാഗഭാക്കാകുന്നു. രാജ്യത്തിൻ്റെ ഒരു ഭരണകൂടം നൽകുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗഭാക്കാണ് താനും. താനും ആ രാജ്യം നേരിടുന്ന അല്ലെങ്കിൽ ആ സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളുടെ നേട്ടങ്ങൾ അനുഭവിക്കുന്ന ഒരു നികുതിദായകനാണ്. ആ അങ്ങനെ തനിക്ക് ജനാധിപത്യ രീതിയിൽ ഏതൊരു സർക്കാരിനെയും വിലയിരുത്താനും നിലപാട് സ്വീകരിക്കാനുമുള്ള അവകാശമുണ്ട്. ആ അർത്ഥത്തിലാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ 5 വർഷത്തെ താൻ വിലയിരുത്തുന്നതും അതിൻ്റെ പോസിറ്റീവ്സ് തിരിച്ചറിയുന്നതും. അതിൽ ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുവെങ്കിൽ അതിനെ വിമർശന രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ താനത് ഉൾക്കൊള്ളുന്നില്ല എന്ന് അസന്നിഗ്ധമായി പറയുന്നത് എ പി അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ്. അബ്ദുള്ളക്കുട്ടി ലക്ഷ്യമിടുന്നത് മഞ്ചേശ്വരത്ത് ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. മഞ്ചേശ്വരത്ത് അബ്ദുള്ളക്കുട്ടി മത്സരിക്കും. ഇപ്പോൾ എടുക്കുന്ന തീരുമാനം സ്വതന്ത്രനായി മഞ്ചേശ്വരത്ത് മത്സരിക്കുക എന്നുള്ളത്. അബ്ദുള്ളക്കുട്ടിയുമായി ബന്ധപ്പെട്ട ഈ തീരുമാനം വരുമ്പോൾ കണ്ണൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം, കണ്ണൂർ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇടത് വലത് മുന്നണികൾക്ക് അത് വലിയൊരു തിരിച്ചടിയാകും എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അവിടേക്ക് ആ രാഷ്ട്രീയ സാഹചര്യത്തെ ബി ജെ പി എങ്ങനെ മുതലാക്കും എന്നുള്ളതും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഒരുപക്ഷെ അബ്ദുള്ളക്കുട്ടിയുടെ നിലപാടുകൾക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ബി ജെ പി കണ്ണൂർ ജില്ലാ നേതൃത്വത്തിൽ നിന്ന് പുറത്തു വരുന്നത്. എങ്കിൽ പോലും ബി ജെ പി വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് കാര്യങ്ങളെ വിലയിരുത്തുന്നത്. എടുത്തുചാടിയുള്ള തീരുമാനങ്ങൾക്കപ്പുറത്തേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതിവിഗതികളിൽ സ്ഥിതികളിൽ കണ്ണൂർ ആയി ബന്ധപ്പെട്ട് കണ്ണൂർ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ഏതൊക്കെ തരത്തിൽ ഉപയോഗിക്കാം, സംഘടനാ തലത്തിലും രാഷ്ട്രീയ തലത്തിലും ഉപയോഗിക്കാമെന്നാണ് ബി ജെ പി നോക്കുന്നത്. ബി ജെ പിയുടെ കണ്ണൂർ ജില്ലാ ഘടകം അതനുസരിച്ചുള്ള കാര്യങ്ങളുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ബി ജെ പി ഈ രാഷ്ട്രീയ കാലാവസ്ഥകളെ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. അവർ എടുത്തുചാടി ഒരു പ്രതികരണത്തിലേക്കില്ല. പക്ഷേ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുമായി ജില്ലാ ഘടകവുമായി ബന്ധപ്പെടുമ്പോൾ കാര്യങ്ങൾ ഏതു തരത്തിലെന്ന് നോക്കാം. ഒരു രാഷ്ട്രീയ നേതാവിനോടും ഒരു രാഷ്ട്രീയ പാർട്ടികളോടും തങ്ങൾക്ക് വിയോജിപ്പില്ല, രാഷ്ട്രീയപരമായ വിയോജിപ്പില്ല. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രവർത്തകർക്കുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാനും വിയോജിക്കാനുമുള്ള അവസരമുണ്ട്. ആ അർത്ഥത്തിൽ ബി ജെ പിയുടെ വാതിലുകൾ എപ്പോഴും എല്ലാവർക്കും തുറന്നിട്ടിരിക്കുന്നു എന്നുള്ള ഒരു സാമാന്യ പ്രതികരണമാണ് ബി ജെ പി ജില്ലാ ഘടകത്തിൽ നിന്ന് പുറത്തു വരുന്നത്. അബ്ദുള്ളക്കുട്ടിയുമായി ബന്ധപ്പെടുമ്പോൾ അബ്ദുള്ളക്കുട്ടി എന്തായാലും ഇനി കോൺഗ്രസിലില്ല. അവിടെ സൂക്ഷിക്കേണ്ടത് ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും ശക്തനായ വക്താവായിരുന്ന എ പി അബ്ദുള്ളക്കുട്ടിയെ ഇടതുപക്ഷത്ത് നിന്ന് അടർത്തി മാറ്റി കോൺഗ്രസിലേക്ക് കൊണ്ടുവരികയും കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സമർത്ഥമായി ഉപയോഗിക്കുകയും ചെയ്തത് കണ്ണൂരിന്റെ തന്നെ കോൺഗ്രസിന്റെ മുന്നണി പോരാളിയായ കെ സുധാകരനാണ്. കെ സുധാകരന് ഈ അബ്ദുള്ളക്കുട്ടി എന്ന സഖാവിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തെ കോൺഗ്രസിന് അനുകൂലമായി എങ്ങനെ ചൂഷണം ചെയ്യാം എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ആ അർത്ഥത്തിൽ കോൺഗ്രസ് അതിനെ ഉപയോഗിക്കുകയും ചെയ്തു. ഇന്ന് കോൺഗ്രസ് ആ രീതിയിൽ അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിനോട് വിമുഖത പ്രകടിപ്പിക്കുമ്പോൾ ഇടതുപക്ഷത്ത് നിന്ന് കോൺഗ്രസ് ഉപയോഗിച്ച അബ്ദുള്ളക്കുട്ടിയെ മറ്റു പാർട്ടികൾ ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ള ചോദ്യം വളരെ ശക്തമാകുന്നു. എന്തായാലും മഞ്ചേശ്വരത്ത് സ്വതന്ത്രനായി മത്സരിക്കാൻ അബ്ദുള്ളക്കുട്ടി തീരുമാനിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് എ പി അബ്ദുള്ളക്കുട്ടിയുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ മഞ്ചേശ്വരത്ത് എ പി അബ്ദുള്ളക്കുട്ടി മത്സരിക്കുകയാണെങ്കിൽ അവിടെ ബി ജെ പിയുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും 89 വോട്ടിനാണ് ബി ജെ പിക്ക് ആ സീറ്റ് നഷ്ടപ്പെടുന്നത്, കെ സുരേന്ദ്രന് സീറ്റ് നഷ്ടപ്പെടുന്നത്, ബി ജെ പിക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള മണ്ഡലം. അപ്പോൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് തന്നെ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലത്തിൽ പോയ കാലത്ത് വെറും 89 വോട്ടിന് മാത്രം അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെടുമ്പോൾ അബ്ദുള്ളക്കുട്ടിയെപ്പോലെ ഒരാളുടെ രാഷ്ട്രീയ നിലപാടുകളെ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ബി ജെ പി ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ചും ഒരു സഖാവ് സി പി എമ്മിൻ്റെയും എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ പ്രമുഖനായ നേതാവായിരുന്നു എ പി അബ്ദുള്ളക്കുട്ടി. അവിടെ നിന്നുകൊണ്ട് അബ്ദുള്ളക്കുട്ടിയുടെ രാഷ്ട്രീയ മാറ്റത്തെ കോൺഗ്രസ് സമർത്ഥമായി ഉപയോഗിച്ചു. ആ രാഷ്ട്രീയം അബ്ദുള്ളക്കുട്ടിയുടെ നിലപാട് ബി ജെ പിക്ക് അനുഗുണമാവുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് ഏതൊക്കെ തരത്തിലായിരിക്കും നേട്ടമുണ്ടാക്കുക, അത് ബി ജെ പി ക്യാമ്പ് വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കോൺഗ്രസുമായി എ പി അബ്ദുള്ളക്കുട്ടി തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നു. വിശദീകരണം നൽകലും ചോദിക്കലും
ഒക്കെ കെ പി സി സിയിലെ നേതാക്കൾ, അവസരവാദികളായ നേതാക്കൾ ചുരുട്ടി പോക്കറ്റിൽ വെച്ചാൽ മതിയെന്നും നിലവിൽ തൻ്റെ നിലപാടുമായി താൻ മുന്നോട്ട് പോകുമെന്നാണ് എ പി അബ്ദുള്ളക്കുട്ടി പറയുന്നത്. ആ സ്വതന്ത്ര നിലപാട് രാഷ്ട്രീയ മാറ്റത്തിൻ്റെ നിലപാടായി വിലയിരുത്തപ്പെടുമ്പോൾ തന്നെ മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമാകുന്നത് കടുത്ത മത്സരത്തോടൊപ്പം തന്നെ എ പി അബ്ദുള്ളക്കുട്ടിയുടെ സാന്നിധ്യം, അതിനെ രാഷ്ട്രീയപരമായി ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ഏതു തരത്തിൽ ഉപയോഗിക്കുമെന്നുള്ളതും ശ്രദ്ധേയമാണ്. അത് ആ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ മഞ്ചേശ്വരത്തിന് സാധിക്കുകയാണെങ്കിൽ കണ്ണൂർ രാഷ്ട്രീയത്തിൽ മറ്റ് ചില ദിശാസൂചകകൾ ഈ അബ്ദുള്ളക്കുട്ടിയുടെ നിലപാടും അബ്ദുള്ളക്കുട്ടിയെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അബ്ദുള്ളക്കുട്ടി പിന്തുണയ്ക്കുന്ന മുന്നണിയുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.